വലിയ തമാശ എന്താണെന്നറിയാം, MC റോഡിൽ ഏറ്റവും തിരക്കേറിയ നഗരമാണ് തിരുവല്ല എന്ന് പറയുന്നത്. ഈ തിരുവല്ല നഗരത്തിലെ തിരക്കൊഴിവാക്കാനാണ് ഈ ബൈപ്പാസ് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ ആൾക്കാരും എല്ലാം വീണ്ടും തിരുവല്ല നഗരത്തിൽ കൂടെ പോകുന്നത്. കാരണം ഈ ബൈപ്പാസിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ സിഗ്നലാണ്. അത് ഇപ്പോൾ നമ്മുടെ ഈ തുടങ്ങുന്ന ഭാഗം തൊട്ട് ആ ചെന്നിറങ്ങുന്ന രാമഞ്ചിറ വരെ ഈ സിഗ്നലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ നഗരത്തിലെ കുരുക്ക് ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോഴും നഗരത്തിലെ കുരുക്ക് മുഴുവൻ നഗരത്തിൻ്റെ പഴയ MC റോഡിൽ കൂടെ പോകുന്നതാണ് ഇപ്പം എല്ലാവർക്കും കൂടുതൽ സുഗമമെന്നുള്ള ഭാഗം ഞാൻ സമ്മതിക്കണം. പക്ഷേ ഈ ബൈപ്പാസിലെ സിഗ്നൽ ലൈറ്റുകളും എന്തെങ്കിലും ഒരു വൺ വേ സംവിധാനം കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ക്ലാഷ് കുറച്ചുകൊണ്ടൊന്ന് ചെയ്യാൻ ഒക്കുന്ന ഒരു ആലോചന നടത്താനേ പറ്റത്തുള്ളൂ. ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അത് റെക്ടിഫൈ ചെയ്യാനൊക്കാത്ത രീതിയിൽ ആ ബൈപ്പാസ് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിന് പുറത്ത് മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ചെയ്യാനൊക്കുന്ന സിഗ്നൽ ലൈറ്റുകളിനെ എങ്ങനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അവിടെ ട്രാഫിക്കിന് ഒരു കൺട്രോൾ വരുത്താൻ പറ്റുമെന്നും ആലോചിക്കണം. പക്ഷേ വലിയ അപകട മേഖലയാണ്, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതെ. ഒന്നാമത് ഇപ്പോൾ വാഹനങ്ങളുടെ എണ്ണം പെരുപ്പം വർദ്ധിച്ചു, ചെറുപ്പക്കാരടക്കം അതിവേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.